ഓൺലൈൻ ഗെയിമുകൾ ധാരാളമാണ് ഉള്ളതല്ലേ? എല്ലാ കുട്ടികളും ഓൺലൈൻ ഗെയിമിൻ്റെ ഭാഗമാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഈ ഗെയിമിലൂടെ കുട്ടികളുടെ ഭാവി ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഇനി ഓൺലൈൻ ഗെയിം കളിക്കാൻ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ നൽകുന്ന രക്ഷിതാക്കൾ സൂക്ഷിക്കുക. ബാങ്ക് അക്കൗണ്ടിലെ പണം കാലിയാക്കുന്ന കൊറിയൻ ഗെയിം ഓൺലൈൻ വിപണിയിലെത്തിയെന്ന് പോലീസ്. സൈബർ പോലീസ് ദേശീയ തലത്തിൽ ജാഗ്രത പുറപ്പെടുവിച്ചു. ഗെയിം ഡൗൺലോഡ് ചെയ്യുമ്പോൾ നൽകുന്ന വിവരങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള വഴി തുറക്കും. ഗെയിം കളിച്ചാലും ഇല്ലെങ്കിലും അക്കൗണ്ടിൽ നിന്നും പണം ചോർത്തും. മലേഷ്യൻ സോഫ്റ്റ്വെയർ ആണ് ഗെയിമിനൊപ്പം ലിങ്ക് ചെയ്തിട്ടുള്ളതെന്ന് സൈബർ CI ഏലിയാസ് പി ജോർജ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് അപകടകരമായ ഗെയിം നെറ്റ്വർക്കുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇതുപോലെ തന്നെ കുട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ ഗെയിമിംഗ് അഡിക്ഷനെതിരെ മാതാപിതാക്കൾക്ക് വിദ്യാഭ്യാസ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഓൺലൈൻ ഗെയിമുകൾ നിരന്തരമായി കളിക്കുന്നത് ഗുരുതരമായ ഗെയിമിംഗ് അഡിക്ഷൻ, ഗെയിമിംഗ് ഡിസോർഡർ എന്നിവയിലേക്ക് നയിക്കുന്നു എന്നാണ് വിദ്യാഭ്യാസ മന്ത്രാലയം മാതാപിതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. കുട്ടികളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുതകുന്ന നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിരുന്നു. ഗെയിമിംഗ് കമ്പനികൾ ആപ്പ് പർച്ചേസിംഗിലൂടെ കൂടുതൽ ലെവലുകൾ വാങ്ങാൻ കുട്ടിയെ വൈകാരികമായി നിർബന്ധിക്കുന്നുവെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ തള്ളിവിടുന്ന രീതിയിലാണ് ഗെയിമുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അവർക്ക് മാതാപിതാക്കൾ നൽകേണ്ട നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഓൺലൈനിൽ അവരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ നിങ്ങളുടെ കുട്ടിയെ സഹായിക്കുക. പേര് വെളിപ്പെടുത്താത്ത ഒരു സ്ക്രീൻ നാമം ഉപയോഗിക്കാൻ അവരെ പ്രേരിപ്പിക്കുക. വെബ്സൈറ്റുകളിലും ഫയലുകളിലും സുരക്ഷാ ക്രമീകരണങ്ങൾ കോൺഫിഗർ ചെയ്യാൻ സ്പൈവെയർ, ആൻറ്റിവൈറസ് എന്നിവ ഉപയോഗിക്കുക. എല്ലാ ഗെയിമുകളിലുമുള്ള പ്രായപരിധി പരിശോധിക്കുക. മോശമായ പെരുമാറ്റമോ ഭീഷണിയോ നേരിടേണ്ടി വന്നാൽ അതിൻ്റെ റെക്കോർഡ് സൂക്ഷിക്കുകയും സൈബർ സെല്ലിൽ അറിയിക്കുകയും ചെയ്യുക. അജ്ഞാത വെബ്സൈറ്റുകളിൽ നിന്ന് സോഫ്റ്റ്വെയറുകളും ഗെയിമുകളും ഡൗൺലോഡ് ചെയ്യരുതെന്ന് കുട്ടികളെ ഉപദേശിക്കുക. അതുപോലെ തന്നെ മണിക്കൂറോളം ഗെയിമിൽ ചെലവഴിക്കാൻ അനുവദിക്കരുത്. കുട്ടി ഓൺലൈനിൽ എവിടെയൊക്കെ ഇടപഴകുന്നു എന്ന് കൃത്യമായി ശ്രദ്ധിക്കുക. കുട്ടികൾ മൊബൈൽ ഗെയിമുകൾക്ക് അടിമപ്പെടുന്നതിനെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച് രാജ്യസഭാംഗവും മുതിർന്ന BJP നേതാവുമായ സുശീൽ കുമാർ മോദി സർക്കാർ ഓൺലൈൻ ഗെയിമിംഗ് വ്യവസായത്തെ നിയന്ത്രിക്കണമെന്നും അതിന് ഏകീകൃത നികുതി ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഗെയിം കളിക്കുന്നതോടൊപ്പം തന്നെ പണം കൂടി നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിനിനി മാതാപിതാക്കൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഉറപ്പായും അക്കൗണ്ടിൽ നിന്ന് പണം പോവുക തന്നെ ചെയ്യും.